ഇന്ന് രാവിലെ തുടങ്ങിയതാണ് ഈ കള്ളച്ചമ്മയും കള്ളത്തുമ്മലും ദവാ ദവാ എന്നുള്ള പരിപാടി. ഈ കഫ് സിറപ്പ് കുടിക്കാനുള്ള നമ്പറാണ് അവളുടെ. ഇതിന് മാത്രം എന്ത് ടേസ്റ്റാണ് ഇതിന് നമുക്ക് കിട്ടണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. എനിക്ക് ഇപ്പോഴും കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിടിപ്പോൾ സ്ഥിരം പരിപാടിയായിട്ടുണ്ട് കേട്ടോ. 1-2 ദിവസം കൂടുമ്പോൾ അവൾ വരും ദവാ ദവാന്നും പറഞ്ഞ് കള്ളച്ചമ്മി ചമച്ചുകൊണ്ട്. അത് കിട്ടണത് വരെ ഭയങ്കര വാശിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും മരുന്നിൻ്റെ ആ അടപ്പിൽ കുറച്ച് തേൻ ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് അവൾക്കങ്ങ് കൊടുക്കും. ഇവിടെ ആര് ചോദിച്ചാൽ അവൾ ഈ മരുന്നും കൊണ്ട് കൊടുക്കും കേട്ടോ. സാധാരണ ഞാൻ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുള്ളത് കുട്ടികൾക്കൊക്കെ മരുന്ന് കൊടുക്കാൻ ഭയങ്കര പാടായിരിക്കും. ഇവളാണെങ്കിൽ ഇവളുടെ മരുന്നൊക്കെ ചോദിച്ച് വാങ്ങിച്ച് അങ്ങോട്ട് കുടിച്ചോളും. നിങ്ങളുടെ കുട്ടികൾ ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.